என்னடா இது இது என்னவே நம்மள டேமேஜ் ஆக்கி விடுறடா ഹലോ ഗായ്സ് നമ്മുടെ മറ്റൊരു വീട്ടിലേക്ക് എല്ലാവർക്കും അപ്പൊ ഇന്ന് വന്നേക്കണെന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ മുമ്പോട്ട് പോകണേണ് അതായത് നമുക്ക് കുറെ തടസ്സങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഓരോരോ പല പല പ്രശ്നങ്ങൾ അതൊക്കെ നേരിടാൻ വേണ്ടി തന്നെ ഞങ്ങൾ കുറെ കാര്യം തലകുനിച്ച് നടന്നിട്ട് യാതൊരു കാര്യവുമില്ല അപ്പൊ അതിനുവേണ്ടിയുള്ള യാത്രയാണ് അപ്പൊ അതിനുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ വീഡിയോയിലൂടെ തന്നെ കാണിക്കും നമ്മൾ മറച്ചു വെക്കേണ്ട ഒരു കാര്യമില്ല അപ്പൊ നമ്മളെല്ലാം എന്താന്ന് വെച്ചൊക്കെ കാണിക്കുന്നുണ്ട് അപ്പൊ അതിനുവേണ്ടി നമ്മൾ പോണേണ് അപ്പൊ എല്ലാവരും പ്രാർത്ഥനയൊക്കെ നമ്മളോട് കൂടെ ഉണ്ടാവണം അതുകൊണ്ട് നമ്മളെല്ലാ കാര്യങ്ങളും നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും അപ്പൊ എന്തായാലും നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുക എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക അപ്പൊ ഞങ്ങൾ ഇവിടെ ഒരു ഇന്ത്യൻ കോഫീസ് നടക്കേണ്ട ചായ കുടിക്കാനായിട്ട് ആളും മേടിച്ചേക്കണത് നെയ് റോസ്റ്റും ഒരു ഉഴുന്നോടെ അതുപോലെ തന്നെ ഞാനും ഒരു മസാല ദോശ ഉഴുന്നോടെയാട്ടാ മേടിച്ചേക്കണം ചായ കൂടി ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് അതായത് ഇഞ്ചിമുട്ടായി കഴിക്കണട്ടാണ് ഇഞ്ചി ഉഴുന്നോടെ ഉണ്ടാക്കാൻ പോണേട്ടാ ഉഴുന്ന് ഇവിടെ ഞങ്ങൾ ചട്ടിയൊക്കെ ചൂടാക്കി വെച്ചിട്ടുണ്ട് കൗണ്ടർ അടിക്കണം അതിൻ്റെ അടുത്ത് ഉഴുന്നോടെ എത്തി തുടങ്ങിയാട്ടാ നിങ്ങൾ കണ്ടുകാണല്ലോ മുമ്പത്തെ വീഡിയോയില് ഇനിഷ്യ ഉണ്ടാക്കിയാലും നമ്മൾ സെപ്പറേറ്റ് ഓട്ട ഉണ്ടാക്കേണ്ടത് ഊട്ടേ ഉണ്ടാക്കാൻ പ്രത്യേകിച്ച് പഠിക്കൊന്നും വേണ്ട ആ ഇടുമ്പോ ഒരു വിരണ്ട ഇത് എങ്ങനെ നെക്കിയാൽ മതി അതെങ്ങനെ വെച്ചിട്ട് ഇതെങ്ങനെ തള്ള വരൽ കൊണ്ടുവന്ന് നെക്കിയാൽ മതി പിന്നെ എന്തൊക്കെ പറഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിക്കോട്ട് ഉഴുന്നോട് അമ്മച്ചി ഉണ്ടാക്കുന്നത് അത് ഞാനിവിടെ പറയുമ്പോൾ എപ്പോഴും ഉണ്ടാക്കി തരും എനിക്ക് അമ്മച്ചി ഉണ്ടാക്കുന്ന ഉഴുന്നോടാണ് നല്ല മുരിമുരിയായിട്ട് ഒരു കോട്ട ഞങ്ങളെ അമ്മച്ചിനെ കണ്ടില്ല എന്നുള്ള പരാതിയാണ് എല്ലാവർക്കും അമ്മച്ചിൻ്റെ ഇടയ്ക്ക് പോകാറുണ്ടെന്നൊക്കെ ചോദിക്കുന്നത് ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് പണിയുണ്ട് ഇനി കപ്പ പറിക്കണം ചേരണം നടക്കണം ആ കുഴി എടുത്ത് ഇവിടെ മൂടും ഞങ്ങൾ ഉഴുന്നോടെയൊക്കെ ഇങ്ങനെ കുത്തി കുത്തി എടുക്കണേട്ടാ പപ്പടക്കോലാണ് കുത്തി എടുക്കുന്നത് നല്ല ഭംഗിയല്ലേ ഇവിടെ മൂന്നെണ്ണം എടുത്തിട്ടുണ്ട് അത് ഇപ്പം തന്നെ പതിയെ പതിയെ തട്ടി നല്ല മുരി മുരിയായിട്ടിരിക്കും നല്ല ടേസ്റ്റ് ആയിരിക്കും നമ്മൾ സാധാരണ കടയിൽ ഇങ്ങനെ മറ്റേ റവയൊക്കെ ഇടുന്ന പോലെ ആയിരിക്കില്ല ഞങ്ങളത് പൊളിക്കുമ്പോൾ തന്നെ കാണാം നല്ല ആരോഗ്യം നല്ല ചൂട് ഇത് വായിപ്പോൾ ഞാൻ വെച്ചാൽ നല്ല രസമുണ്ട് അത് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ചിന്നോളാം അടുത്ത സെക്ഷൻ കുത്തി എടുക്കണേട്ടാ ഇവിടെ ഉണ്ട് ഇവിടെ എടുത്ത് വെച്ചേക്കണത് ഇയാള് കുറെ തിന്നിട്ട് ഒരെണ്ണം തിന്നിട്ട് ഇരിക്കണേണ് ചെറുത് അത് കുത്തി എടുക്കണ കാണാൻ എന്ത് ഭംഗിയാണ് നോക്കി എന്താ ഇതായത് എന്റെ പെണ്ണുമ്പോൾ ഉണ്ടാക്കിയാണ്ടാ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിലും കണ്ടിട്ടുണ്ടാവും ഇത് ഏത് രാജ്യത്തിന്റെ ഭൂപടമെന്ന് ഞങ്ങൾക്ക് അറിയാൻ പാടില്ല രാമച്ചൻ ഉണ്ടാക്കി കൊടുക്കണേട്ടാ അത് എന്നാ ആ ഒരു സ്റ്റൈലായിരിക്കും അതിലേക്ക് പക്ഷെ ബാക്കിയുള്ളതൊക്കെ ശരിയായില്ല ചേച്ചി ഒരു രണ്ടുമൂന്നെണ്ണം എങ്ങനെയാണ് കൂട്ടാൻ പറ്റി അതല്ല ഇങ്ങനെ ഊട്ടായി ഉണ്ടായിരുന്നു പഠിച്ചിട്ടുണ്ട് കപ്പ പറിക്കണേ ഒരാള് കുറച്ച് കപ്പ പറിച്ചു നോക്കിയാണ് ഒരെണ്ണം പറിച്ചു നോക്കിയാണ് ആയിട്ടില്ല ഇനി ആകാനുണ്ട് ഇത് 11 10 മാസത്തേണ് ആറ് മാസത്തേ സ്ഥലം കാണിച്ചു കൊടുക്കണേന് നടാൻ വേണ്ടിട്ട് അത് ഞങ്ങക്ക് കൊണ്ടുപോകാൻ വേണ്ടിട്ട് വെച്ചാണ് പക്ഷെ അത് നടാനായി ഇപ്പൊ കുറച്ച് അങ്ങോട്ട് താഴത്തോട്ട് ആക്കണം കുറച്ച് അപ്പുറം താഴത്തോട്ട് ആക്കണം നോക്കാം കുറച്ചുകൂടി വേണ്ടേ
നല്ല പുളിയുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാ. എന്തായാലും കൊള്ളാം. ഞാനിവിടെ
കിട്ടിയ സാധനങ്ങളൊക്കെ മാക്സിമം അടിച്ചു വാരുന്നുണ്ട്. തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങ എടുത്തിട്ടുണ്ട്. രണ്ടുമൂന്ന് തേങ്ങ കേട്ടാ. നീ നമുക്ക് രണ്ടുപേരും ഇല്ലല്ലോ. അപ്പൊ ആവശ്യത്തിന് അങ്ങോട്ട് തേങ്ങ എടുത്തിട്ട് കൈ എത്ര മതിലുണ്ട്. ആ മതിലില്ല. ഇപ്പുറത്തോട്ടാണ് നമ്മുടെ സ്ഥലം. ഇപ്പൊ ഇവിടെ ഇവിടെ ഇങ്ങനെ ടവറൊക്കെ ഉള്ള കാരണം വെട്ടിക്കളഞ്ഞുണ്ട്. മേലോട്ട് ടവർ പോകണ്ട. ഞാൻ മേളിൽ കൂടി പോണണ്ട. ആ കണ്ട് പക്ഷെ ടവർ എവിടെ ആയിട്ടാണെന്ന് എനിക്ക് കാണാൻ അറിയില്ല. അപ്പതേ ഞങ്ങൾ ഇറങ്ങാൻ വേണ്ടിട്ട് പോണേ അടുത്ത് മഴ പെയ്യാൻ പോണല്ലോ. പപ്പേന് ചായ ഇട്ട് കൊടുക്കുന്നത്. ആ എന്നെ കണ്ണാടിയല്ലേ, നീ കണ്ണാടിക്കണം. ഇത് കാണിക്കട്ടില്ലേ, ഞാൻ പറഞ്ഞിട്ട് എന്റെ വാക്കുകളൊക്കെ എടുത്തു ഞങ്ങൾ ഇറങ്ങണേന്ന്. രണ്ട് ചെരുപ്പ് ഞാനും കൊടുക്കട്ടെ. ഞങ്ങൾ പോട്ടെ ഇനി. ആ അതെ, ഇവിടെ കുരുമുളക് ഉണ്ട് കേട്ടാ. നമ്മളെ ടോബി ടോബിക്കുട്ടെ ടോബേ വേണം. ആ ചാടി അടുത്ത പ്രാവശ്യം വരുമ്പോൾ എന്നെ ഇടിച്ചിട്ടായിരുന്നു കേട്ടത്. എന്നാ കുരുമുളകൊക്കെ ഇവിടെ ഉണ്ട്, പുറകിലുണ്ടോ ഇതുപോലെ കുരുമുളക്. ഏതാണ് വീട്, വീട് കാണിച്ചു നോക്കട്ടെ. ഇതാണ് നമ്മുടെ വീട്. പിന്നെ പുറകിലോട്ടാണ് സ്ഥലങ്ങൾ. അപ്പൊ ശരി എന്നാ. അതെ, അപ്പൊ മഴക്ക് മുമ്പ് ഞങ്ങൾ എത്തണം. അപ്പൊ പോയിട്ട് തിരിച്ച് വീട്ടിലെത്തി. അപ്പൊ കുറച്ച് സാധനങ്ങളൊക്കെ അമ്മക്ക് തന്നു വിട്ടിട്ടുണ്ട്. കൊടുത്തുവിട്ടിട്ടുണ്ട്. അപ്പൊ എന്തൊക്കെയായാലും ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ഷെയർ ചെയ്യാൻ, കമന്റ് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ കമ്മ്യൂണിറ്റി പോസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. ഇന്നലെ ഞങ്ങള് വീഡിയോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ അത്യാവശ്യം ഒരു നമ്മള് തിരക്കിലാണ്. അപ്പൊ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ കുറച്ച് ബിസി ആയിരിക്കും നമ്മള്. അതിന്റെ വീഡിയോസ് ആയിട്ട് നമ്മൾ ഇനി വരുന്നുണ്ട്. കാരണം നമുക്ക് അത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സംഭവമാണ്. അത് നിങ്ങളെ വഴിയെ ഞങ്ങളത് കാണിക്കും. ഞങ്ങളെ ഓരോ ഘട്ടം ഘട്ടമായിട്ട് തന്നെ കാണിക്കും. അതിനകത്ത് എന്താണ് തടസ്സങ്ങൾ കുറെ വരുന്നുണ്ട്. ആ തടസ്സങ്ങളൊക്കെ എന്താണെന്നൊക്കെ പറയും. അപ്പൊ അതൊക്കെ ഒന്ന് തരണം ചെയ്യാൻ വേണ്ടിട്ടാണ് ഞങ്ങള് ഇപ്പൊ അതിന്റെ പുറകെയാണ് ഞങ്ങൾക്ക് കാര്യം. നിങ്ങൾക്ക് എന്നെ അറിയാം, മാക്സിമം നമ്മളെ എതിർക്കണ കുറച്ച് പേരുണ്ടെന്ന്. അവർക്കെതിരായിട്ടുള്ള ഒരു മറുപടി ആയിട്ട് തന്നെ ഞങ്ങള് വരുന്നത്. അതിനുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ തന്നെ ഞങ്ങൾ കൊണ്ടുവരും. നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, തടസ്സങ്ങളൊക്കെ നീങ്ങാൻ വേണ്ടി നിങ്ങൾ എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ അമ്മച്ചി കൂടെ, പപ്പ അമ്മച്ചി അവരെല്ലാരും സപ്പോർട്ടാണ്. അപ്പൊ ഇന്ന് പോയപ്പോഴും നമ്മള് കുറെ പിലോപ്പി ഒക്കെ മേടിച്ചിട്ടുണ്ടാവുക. അപ്പൊ അതിന്റെ നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. കാര്യം നമുക്ക് ഓട്ടത്തിലായി കുറെ. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ചോറൊക്കെ തിന്ന് ഇച്ചയെ കഴിച്ചില്ലട്ടെ. ഞാനൊന്ന് ചോറുന്നു, എനിക്കറിയാം. വയസ്സെന്നിട്ട് രാവിലെ ഇവിടെ നിന്ന് ഇറങ്ങി അവിടെ ചെന്ന് കൊറേ കാര്യങ്ങൾ ഓഫീസിലും അവിടെ ഇവിടെയൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അവിടെ ഇവിടെയൊക്കെ പോയി തെണ്ടി തിരിഞ്ഞ് അല്ലെ ഫോട്ടോസ് ഒക്കെ എടുക്കാനുണ്ടായി. അങ്ങനെ കൊറേ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായി. ഇനി എന്ത് ചെയ്യാൻ പറ്റും ഞാൻ കണ്ടില്ല അവശതയിൽ. അപ്പൊ ഇനി അതിന് വേണ്ടിയിട്ട് ഇനി കുറച്ച് ഓട്ടം കൂടി ഉണ്ട്. അപ്പൊ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ കുറച്ച് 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 വീഡിയോസ് ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ വീഡിയോസ് ഒക്കെ ആയിട്ട് ഞങ്ങൾ വരുന്നതാണ്. അപ്പൊ എന്തായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഞങ്ങൾ സ്റ്റോപ്പ് ചെയ്യണേനാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ അറിയുക. അടുത്തൊരു നല്ലൊരു വീഡിയോ ഞങ്ങൾ വരുന്നവരെ ടാറ്റാ.